മച്ചാന്മാരെ പോയി കിടക്കുന്നതാണ് യുവാൻമാറിൻ്റെ 2019 മോഡല് VIO 55 എന്ന് പറയുന്ന സീറോ ടൈലായിട്ടുള്ള ഒരു മിനി എക്സ്കവേറ്ററാണ് ഈ കാണുന്നത്. അത്യാവശ്യം നല്ല ക്യൂട്ട് ലുക്കുള്ള മെഷീനാട്ടോ, എ സി ക്യാബിൻ, അത്യാവശ്യം നല്ല അത്യാവശ്യം ഫീച്ചേഴ്സ് എല്ലാം ഉള്ള നല്ലൊരു സുന്ദര കുട്ടപ്പ വണ്ടി എന്നാണ് ഞാൻ പറയുക. സീറോ ടൈലാണ്, ട്രൂ സീറോ ടൈലാണ്, നല്ല ഭംഗിയുള്ള ഒരു മെഷീനത്, നല്ല ഭംഗിയുള്ള മെഷീൻ, നല്ല കംഫർട്ടബിളാണ് ഓടിക്കാനായിട്ട്. എൻ്റെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പോസിറ്റീവ് സൈഡ് ഞാൻ ചൂണ്ടിക്കാണിച്ചു തരാം. മൊത്തത്തിൽ ട്രൂ സീറോ ടൈലാണ്, അണ്ടർ കാരേജ് നല്ല വൈഡായിട്ട് ഇതിലോട്ട് ബോഡിയിലൊന്നും കൊള്ളാത്ത രീതിയിൽ ഒരയാത്ത രീതിയിലാണ് നല്ല ഇതായിട്ട് ചെയ്തത്. ഇത്രയും പുറത്തേക്ക് വയ്ക്കും കറക്റ്റായിട്ട്, കറക്റ്റ് ഉള്ളിൽ വണ്ടി ഒന്ന് ടേൺ ചെയ്യുള്ളൂ വർക്ക് ചെയ്യുന്ന സമയത്ത്. അതുമാത്രമല്ല, ഇതിന് ബക്കറ്റ് സൈസ് എന്ന് പറയുമ്പോൾ 2.5 അടി ബക്കറ്റാണ് കമ്പനി വരുന്നത്. അതുമാത്രമല്ല, ബ്രേക്കർ ലൈൻ ഓപ്ഷൻസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാ സിലിണ്ടറിനും ഈ ഗാർഡ് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു സെഗ്മെൻറ്റിൽ ഗാർഡുള്ള ഒരു വണ്ടി എന്ന് പറയുമ്പോൾ ഈ യുവാൻമാറാണ് ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. എല്ലാ സിലിണ്ടറിനും, ബക്കറ്റിൻ്റെയും സ്റ്റിക്കിൻ്റെയും ബൂമിൻ്റെ എല്ലാത്തിനും നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള, നല്ല ഹൈ ക്വാളിറ്റി ഗാർഡാണ് കേട്ടോ ഈ സാധനത്തിനുള്ളത്. പിന്നെ സീലൊന്നും അധികം കംപ്ലയിൻറ്റ് പോലും ആവാറില്ല. യുവാൻമാറിൻ്റെ മെഷീനുകൾ ബാക്കി മെഷീനെ അപേക്ഷിച്ച് നല്ല ലൈഫുള്ള ഒരു മെഷീനാണ്. ഈ ഒരു മോഡൽ ഡിസ്കണ്ടിന്യൂ ആണ്. VIO 55 6B എന്ന് പറയുന്ന ഒരു വേരിയൻ്റ് ഇത് നിലവിൽ ഡിസ്കണ്ടിന്യൂ ആണ്. ഇപ്പോൾ 50 വേരിയൻ്റ് എങ്ങോട്ടാണ് നിലവിൽ കമ്പനി ഇറക്കുന്നത്. ഇതിൻ്റെ മെയിൻ സൈഡ് എന്ന് പറയുമ്പോൾ എല്ലാ മെഷീനും ഹോസ് പോയേക്കുന്ന ഈ ഇതിലൂടെ ആയിരിക്കും കയറി പോയേക്കുന്ന മിക്ക വണ്ടിയുടെ. ഇതിൻ്റെ ഈ ഒരു സൈഡിലൊരു ഗാർഡൊക്കെ വെച്ചിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ മണ്ണ് കയറി നിന്നിട്ട് ഹോസിൻ്റെ ഇടയ്ക്കൊക്കെ തിങ്ങിയിട്ട് ബാക്കി എല്ലാ മെഷീൻ്റെയും പൊട്ടാനും അങ്ങനെയുള്ള ചാൻസുകളൊക്കെ ഉണ്ട്. ഇതിലേക്ക് കയറി ഒരഞ്ഞ് ഇതിലെ അടിയിൽ കൂടിയൊക്കെ വന്നിട്ട് കയറി ഒരഞ്ഞ് പൊട്ടാനുള്ള ചാൻസൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു മെഷീന് ഈ ഒരു സൈഡിൽ കൂടി ഇപ്പോൾ എന്തോരം മണ്ണടുത്ത് ഇങ്ങനെ കോരി ഇവിടെയൊക്കെ കോരിയിട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെയൊക്കെ ഉണ്ടോ മണ്ണ് ഇരിക്കുന്നുണ്ടോ? ഇതേപോലെ മറ്റേതിൽ ഓസിൽ വരഞ്ഞ് കല്ലൊക്കെ വന്ന് വരഞ്ഞ് അതിൻ്റെ സ്ലീവും കാര്യങ്ങളെല്ലാം പോയി ലീക്കാവാൻ ചാൻസ് ഉണ്ട്. ഇതെന്ന് പറയുമ്പോൾ ഈ ഏരിയയിൽ ഒന്നും ടച്ച് ചെയ്യത്തില്ലാതെ ഇതിൽ നല്ല സൂപ്പറായിട്ടാണ് ചെയ്തേക്കുന്നത്. ഈ ഓസ് ഇവിടെ തട്ടി വരയാതിരിക്കാനായിട്ട് ഇത് ഇവിടെ ഒരു ഗാർഡ് വരെ കൊടുത്തിട്ടുണ്ടാവും. അത്യാവശ്യം നല്ല ഇതെന്താ പറയണേ, നല്ല പക്കയായിട്ട് ഇത് ചെയ്തേക്കുന്നത്. ഇത് ബോഡിക്കുള്ളിൽ നിന്ന് തന്നെ കറങ്ങാൻ അടി സൈഡ് നല്ല കറക്റ്റ് കർവായിട്ട് കൊടുത്തേക്കുന്നത്. ബാക്കി എല്ലാത്തിനും ഒരു ചതുരവും ഇങ്ങനെയൊക്കെ വരുന്നുണ്ട്. ട്രൂ സീറോ ടൈൽ മെഷീൻസ് അവൈലബിൾ ആണ് നമ്മുടെ മാർക്കറ്റിൽ. എന്നാലും ഈ ഒരു വലിപ്പത്തിലുള്ള ഇതിൽ പക്ക നല്ല ഫിനിഷിങ് എടുത്തുകൊണ്ട് ഇത്രയും ഒരു ഗ്യാപ്പ് ഇത് തമ്മിലുണ്ട്. അപ്പോൾ നല്ല പക്കയായിട്ട് ഇതുപോലെ ചവിട്ടി കയറുന്ന സ്ഥലത്താണെങ്കിൽ തന്നെ ഇത് ചവിട്ടി കയറാനായിട്ടുള്ള ഒരു ഇതും കൊടുത്തിട്ടുണ്ട്. തെന്നി വീഴാതിരിക്കാനൊക്കെ ആയിട്ട് ആ ഒരു സൈഡൊരു പോർഷനുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ റോഡ് വർക്ക് ചെയ്യുന്നവരുടെ ഒരു മെഷീനാണ് കേട്ടോ, റോഡ് വർക്ക് ചെയ്യുന്നവരുടെ ഒരു മെഷീനാണ്. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് കൊടുക്കണം. വൈപ്പർ, വാഷർ, കാര്യങ്ങൾ അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഇതിന് ഉണ്ട്. നല്ല പക്കയായിട്ട് ഉള്ളൊരു മെഷീനാണ്. മേളിലാണെങ്കിൽ ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഹാഫ്സിങ് കാര്യങ്ങളുണ്ട്. ഈ ഒരു സെഗ്മെൻറ്റിൽ വരുന്ന മിക്ക മെഷീനിലും ഹാക്സ് ഈ പറയുന്ന ഒരു ഹാഫ് സ്വിങ് ഇല്ലാത്ത കാരണം ഉണ്ടല്ലോ ഒത്തിരി വണ്ടി വന്ന് ഓൾറെഡി തോൽവി അടഞ്ഞ് പോയിട്ടുണ്ട്. സീറോ ടൈൽ അല്ലാതെയും ഹാഫ് സ്വിങ് ഇല്ലാണ്ടും വന്നിട്ട് ഈ ഒരു മെഷീൻ എന്ന് പറയുമ്പോൾ മറ്റെല്ലാ മെഷീനേക്കാളും മികച്ച് നിൽക്കുന്ന ഒരു ഹാഫ് സ്വിങ് സംഭവങ്ങളെല്ലാം ഉണ്ട്. പക്ക എന്താ പറയണേ, ഓപ്പറേറ്റർക്ക് ഒരു മടുപ്പ് തോന്നത്തേ ഇല്ല. ഒരു പക്കയായിട്ട് നമുക്ക് വർക്ക് ഏത് വർക്കും അനായാസമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ എല്ലാ സംഗതിയും ഇല്ലുണ്ട്. അത്യാവശ്യം വേണമെങ്കിൽ ഒരാൾക്ക് ഈ സൈഡിൽ വേണമെങ്കിൽ ചുമ്മാ കയറി ഇരിക്കുകയൊക്കെ ചെയ്യാം. വിഷയമൊന്നുമില്ല, ഇരിക്കാനായിട്ട് കമ്പനി പറയണില്ല, ചുമ്മാ കയറി ഇരിക്കാം. ഇപ്പോൾ ഹെൽപ്പർമാരൊക്കെ ആണെങ്കിൽ അത്യാവശ്യം പണി പിടിക്കാനൊക്കെ ആട്ടാ സൈഡിൽ കയറി ഇരിക്കുകയൊക്കെ ചെയ്യാം. നല്ല വൈഡായിട്ടുള്ള ഒരു സൈഡ് ബോണറ്റും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഓപ്പൺ ചെയ്യാവുന്ന ഇതാണ്. മിക്ക മെഷീൻസിന് ഈ സൈഡിലത്തെ വിൻഡോ ഇത് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും സ്ലൈഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്കാ വിസിബിലിറ്റി ക്യാബിനാട്ടോ, പക്കാ വിസിബിലിറ്റി ക്യാബിനാണ്. നല്ല ഷേപ്പായിട്ട് ഈ സൈഡിലാണ് ഇതിൻ്റെ എ സിയുടെ ഫാനും കാര്യങ്ങളും ഇതെല്ലാം കൊടുത്തേക്കണേ. ഈ ഒരു സൈഡിലാണ് വിൻഡ്ഷീൽഡ് ഇത് കഴുകാനൊക്കെ ആയിട്ടുള്ള എൻ്റെ വാഷറിൻ്റെ ഒരു കണ്ടെയ്നറൊക്കെ ഇത് ഇവിടെയാണ് കൊടുത്തേക്കുന്നത്. ഇത് ഓപ്പൺ ചെയ്ത് ഇങ്ങോട്ടേക്ക് നമുക്ക് അതിനുള്ള ഫില്ലിങ്ങും സംഗതിയെല്ലാം ചെയ്യാം. ഭയങ്കര ഒരു സെറ്റപ്പ് വണ്ടി, നല്ല സുന്ദര കുട്ടപ്പ് വണ്ടി എന്ന് പറയാം കേട്ടോ. നല്ല
വൈഡ് നല്ല തിക്നെസ് ആയിട്ടുള്ള ട്രാക്ക് പ്ലേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സൂപ്പർ സുന്ദരം വണ്ടിയാണിത്. ഈ സൈഡിലാണ് അതിൻ്റെ റേഡിയേറ്ററിൻ്റെ മറ്റേ കൂളർ, മറ്റേ എ സിയുടെ കണ്ടൻസറിൻ്റെ കൂളർ കാര്യങ്ങളതെല്ലാം തന്നെ, ഹൈഡ്രോളിക്കിൻ്റെ കൂളർ സിസ്റ്റം എല്ലാം. ഈ സൈഡിലായിട്ടൊരു ഒരു ഗ്ലാസ് ഒരു മിററും കൂടിയുണ്ട്. നല്ല വക്ക സെറ്റപ്പാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള വണ്ടി, ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് നല്ല കംഫർട്ടബിൾ ഉള്ള വണ്ടി ഇത്. ലാൻഡ്മാറിൻ്റെ 35 പിന്നെ ഈ 55 ഒക്കെ ഓടിക്കാൻ നല്ല സുഖമുള്ള മെഷീൻസാണ്. ഒരു മടുപ്പും തോന്നിയില്ല, വലിയ ചൂട് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇവരുടെ തന്നെ എൻജിനാണ് മിക്ക എല്ലാ മെഷീൻസിലും ഉപയോഗിക്കുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ വണ്ടി. ഈ ഒരു സൈസാണേലും 55 എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം ആം ലെങ്ത്തും കാര്യങ്ങളും ബക്കറ്റ് സൈസും എല്ലാം ഇതുള്ളതാണ്.